വളരെ കുറഞ്ഞ ചേരുവകൾ മാത്രം ഉപയോഗിച്ചിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ റെസിപ്പി ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഷാലറ്റ് ചിക്കൻ ഫ്രൈ ആണ്. ഇതിനായിട്ട് 250 ഗ്രാം ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ചിക്കൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് അതിലേക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ മസാല പിടിക്കാനായിട്ട് മാറ്റി വെച്ചതാണിത്. പിന്നെ വേണ്ടത് ഷാലറ്റ്സ് ആണ്. 150 ഗ്രാം എടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുന്നത് നല്ലതാണ്. ഇല്ലെങ്കിൽ 4 ഭാഗമായിട്ട് കട്ട് ചെയ്ത് എടുത്താലും മതി. പക്ഷെ 2 രീതിയിലും ഞങ്ങളിവിടെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. കൂടുതൽ ടേസ്റ്റി ആയിട്ട് തോന്നിയത് ഇങ്ങനെ ചതച്ചെടുത്തിട്ട് ചെയ്യുന്നതാണ്. പിന്നെ വേണ്ടത് ഉണക്കമുളകാണ്. അതൊരു 10 എണ്ണം എടുത്തിട്ടുണ്ട്. മിക്സിയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. എരിവിനനുസരിച്ച് മുളക് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ആവാട്ടോ. പിന്നെ ഒരു 6 തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളെ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളൂ. അപ്പോൾ നമുക്കിത് കുക്ക് ചെയ്യാനായിട്ട് നോക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഷാലറ്റ്സ് ഇട്ട് കൊടുക്കാം. 150 ഗ്രാം ചെറിയ ഉള്ളിയാണ് നമ്മൾ ഇതിലേക്ക് എടുത്തിട്ടുണ്ടായിരുന്നത്. അതൊരു 200 ഗ്രാം ആയാലും കുഴപ്പമില്ല. വെളിച്ചെണ്ണ കിടന്ന് ഇതൊന്നും നന്നായിട്ട് വാടി വരുന്ന സമയത്ത് ഒരു 6 തണ്ട് കറിവേപ്പില ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതോട് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. വളരെ കുറഞ്ഞ ചേരുവകളെ നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ എങ്കിലും ഈ ചെറിയുള്ളിയിൽ കിടന്നിട്ട് ചിക്കൻ വേവുന്ന സമയത്ത് ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇതിനുണ്ടാവുന്നത്. എന്നിട്ട് ഇത് നന്നായിട്ട് ഒന്ന് വാടി വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന മുളക് ചേർത്ത് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. സാധാരണ നമ്മൾ ചിക്കൻ ഉണ്ടാക്കുന്ന സമയത്ത് ഒരുപാട് മസാല സാധനങ്ങൾ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഇതിൻ്റെ അകത്ത് വേറെ ഒന്നും ഉപയോഗിക്കുന്നില്ല. നമ്മൾ ഈ ചെറിയ ഉള്ളി, മുളക് ചതച്ചതൊക്കെയാണ് ഉപയോഗിക്കുന്നത്. കാത്തൽസ് ചിക്കനൊക്കെ കഴിക്കുന്ന സമയത്ത് അതിൻ്റെ അകത്ത് ഈ മുളക് ഇതുപോലെ ക്രഷ് ചെയ്തിട്ടാണല്ലോ കാണുന്നത്. കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഉപ്പ് നമ്മൾ ചിക്കനിൽ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിനെ ബാലൻസ് ചെയ്യുന്ന രീതിയിലുള്ള ഉപ്പ് ഇതിലിട്ടാൽ മതിയാവും. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് ഈ ഉള്ളിയും മുളകൊക്കെ ഈ വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് നന്നായിട്ട് മൂത്ത് വരണം. ഈ ഒരു പാകമാവുന്ന സമയത്ത് അതിലേക്ക് നമ്മളുടെ ചിക്കൻ ഇട്ട് കൊടുക്കാം. മസാല ചിക്കൻ്റെ എല്ലാ ഭാഗത്തും എത്തേണ്ട രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് ഒരു തുള്ളി വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. നമ്മളത് മൂടി വെച്ച് വേവിക്കുന്ന സമയത്ത് ചിക്കൻ്റെ അകത്തുള്ള വെള്ളമെല്ലാം നന്നായിട്ട് ഇറങ്ങി വന്നിട്ട് ഇത് കുക്കാവാനുള്ള വെള്ളം ഇതിൻ്റെ അകത്ത് തന്നെ ഉണ്ടായിരിക്കും. ഡ്രൈ ആയിട്ടുള്ള രീതിയിലാണ് നമ്മളത് പ്രിപ്പയർ ചെയ്യുന്നത്. ഇതൊരു 5 മിനിറ്റ് നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. ഇത് തുറന്ന് നോക്കുന്ന സമയത്ത് ചിക്കനിലുള്ള വെള്ളമൊക്കെ ഇതിലേക്ക് നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. ഈ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി കിട്ടണം നമുക്ക്. അതിനായിട്ട് ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിത് മൂടി വയ്ക്കാം. അപ്പോൾ ഏകദേശം ആയിട്ടുണ്ടാവും. ഒന്ന് തുറന്ന് നോക്കട്ടെ. ചിക്കനിലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ഉള്ളിയെല്ലാം നന്നായിട്ട് അലിഞ്ഞ് പോയിട്ടുണ്ട്. നല്ല തിക്ക് ഗ്രേവിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് അപ്പത്തിൻ്റെ കൂടെ, ബ്രെഡിൻ്റെ കൂടെ, ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലതാണ്. നല്ലൊരു അടിപൊളി കോമ്പിനേഷനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. വളരെ സിമ്പിളല്ലേ, കുറഞ്ഞ സാധനങ്ങൾ വെച്ച് ചെയ്യാനേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ചെറിയ ഉള്ളിൻ്റെ ഒരു മധുരവും അതുപോലെ തന്നെ ചിക്കൻ്റെ നല്ലൊരു ടേസ്റ്റും ഒക്കെ കൂടി കൂടുമ്പോൾ നല്ലൊരു അടിപൊളി റെസിപ്പിയാണിത്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാവും. പിന്നെ നമുക്ക് ഗസ്റ്റൊക്കെ പെട്ടെന്ന് വരുന്ന സമയത്ത് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലയെന്നുണ്ടെങ്കിലും നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. താങ്ക്